ഹലോ ഫ്രണ്ട്സ്, സൂപ്പർടെക്സിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 8ാം സീസണിലെ സെക്കൻഡ് ഫിക്ചേഴ്സ് തുടങ്ങുകയാണ്. ഇന്ന് ബാംഗ്ലൂരു എഫ് മുംബൈ സിറ്റി എഫ് സി മത്സരമാണ്. ആ മത്സരത്തിൻ്റെ പ്രിവ്യൂ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ കിടക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ അതിന് കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ബോക്സുമായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇവർ തമ്മിൽ അവസാനം ഏറ്റുമുട്ടിയ മത്സരത്തിൽ ഒന്നിനെതിരെ 3 ഗോളുകൾക്ക് മുംബൈ സിറ്റി എഫ് സി വിജയിച്ചെങ്കിലും അതിന് മുമ്പ് ഇവർ ഏറ്റുമുട്ടിയത്, അതായത് ISL 7ാം സീസണിലെ അവസാനത്തെ മത്സരം ബംഗളൂരു എഫ് സി 2-4 ഗോളുകൾക്ക് ജയിച്ചു, 2-4 ഗോളുകൾക്ക്. അപ്പോൾ ഹെഡ് ടു ഹെഡ് പരിശോധിക്കുകയാണെങ്കിൽ 9 മത്സരങ്ങളിൽ 5 മുംബൈ, 3 ബംഗളൂരുവും സമനില ചെയ്ത് ഒരു കളി മാത്രമാണ് സമനിലയായിട്ടുള്ളത്. ബംഗളൂരു എഫ് സി ആണെങ്കിൽ അവരുടെ ഫോം തിരിച്ചു പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 4 മത്സരങ്ങളായിട്ട് അവർ അൺബീറ്റൺ റൺ തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുംബൈ സിറ്റി എഫ് സിയോട് ജയിച്ചതോടുകൂടി അവർക്ക് അവരുടെ ഫോം ഒന്ന് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ബംഗളൂരു എഫ് സി ആണെങ്കിൽ മുംബൈ സിറ്റി എഫ് സി പരാജയപ്പെടുത്താവുന്ന ഒരു കളി ഇപ്പോൾ അവർ പുറത്തിറക്കുന്നുണ്ട്. അത് ശരിക്കും ചെയ്താൽ അവർക്ക് അവരെ തോൽപ്പിക്കാനായിട്ട് കഴിയും. അവസാന മത്സരത്തിൽ മുംബൈ ജയിച്ചപ്പോൾ ഒരു റൊണാൾഡോ ടൈപ്പ് ഗോൾ നമ്മൾ ക്ലിജൻ സിൽവയുടെ ഭാഗത്തു നിന്ന് കണ്ടു. ആ ഒരു ഗോൾ വെച്ച് നോക്കുകയാണെങ്കിൽ അതുപോലെ ഗോൾ ഈ ഒരു മത്സരത്തിൽ ക്ലിജൻ സിൽവയ്ക്ക് നേടാൻ കഴിഞ്ഞാൽ അത് ആശ്വാസം നൽകുന്നൊരു കാര്യം തന്നെയായിരിക്കും. ബംഗളൂരു ഫോമിലേക്ക് തിരിച്ചെത്തിയത് ബംഗളൂരു ആരാധകർക്ക് ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. മുംബൈ സിറ്റി എഫ് സി ആണെങ്കിൽ കേരളോട് തോറ്റതുകൂടി ഒരു മത്സരം പോലും വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ഒഡീഷയുടെ ഒപ്പം അവർ തോറ്റതാണ്. ഈസ്റ്റ് ബംഗാളപ്പം അവർ സമനിലയായിരുന്നു, ഗോൾഡ്രിങ്സ് സമനില. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ എൻ്റെ പ്രഡിക്ഷൻ ബംഗളൂരു എഫ് സിയും മുംബൈ സിറ്റി എഫ് സിയും 2-2 സമനിലയാകുമെന്നുള്ളതാണ്. അപ്പോൾ മത്സരമൊക്കെ പറഞ്ഞതിന് വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായം കമൻറ്റ് ബോക്സുമായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.